നമസ്കാരം. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഉറക്കത്തിൽ കൂർക്കം വലിക്കുന്ന സ്വഭാവം നമ്മിൽ പലരിലുമുണ്ട്. ഇതൊരു രോഗമല്ലെങ്കിലും ഒരു രോഗലക്ഷണമാണ്. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. ഇതേക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത് എറണാകുളം സൺറൈസ് ഹോസ്പിറ്റലിലെ സീനിയർ ENT കൺസൾട്ടന്റ് ഡോക്ടർ രഞ്ജിനി രാഘവനാണ്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, പലരും പറഞ്ഞു കേൾക്കുന്നത് നല്ലൊരു ഉറക്കത്തിൻ്റെ ലക്ഷണമാണ് കൂർക്കം വലി എന്നാണ്. എന്തുകൊണ്ടാണ് കൂർക്കം വലി ഉണ്ടാകുന്നത്? അത് ശരിയാണ്. കാരണം പലർക്കും അങ്ങനത്തെ ഒരു തെറ്റായ വിചാരമുണ്ട്. കാരണം നല്ലൊരു ഉറക്കത്തിൻ്റെ ലക്ഷണമാണ് കൂർക്കം വലി. ശരിക്കും കൂർക്കം വലിക്കുന്നത് കാരണം ഈ ശ്വാസനാളത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ചെറിയൊരു തടസ്സം വരും. അപ്പം എടുക്കുന്ന ശ്വാസം ശരിക്കും താഴേക്ക് പോകുന്നില്ല. ആ ഒരു ബ്ലോക്കിൽ അവിടെ നിൽക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന നമ്മുടെ മാംസപേശികൾ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ഈ ഒരു വൈബ്രേഷൻ കാരണം ഉണ്ടാകുന്ന സൗണ്ടാണ് ഈ കൂർക്കം വലി. അപ്പോൾ ശരിക്കും ഈ കൂർക്കം വലിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഓക്സിജൻ കിട്ടുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു നല്ല ഉറക്കത്തിൻ്റെ ലക്ഷണമേ അല്ല. ഡോക്ടർ, ഇപ്പോൾ കൂർക്കം വലി ഉണ്ടാകുവാനായിട്ട് ഏതെല്ലാം ഓർഗൻസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് കൂർക്കം വലി ഉണ്ടാകുന്നത്? ഇപ്പോൾ നമ്മൾ ഈ ശ്വാസം എടുക്കുമ്പോൾ അത് മൂക്ക് തൊട്ടിട്ട് താഴെ നാവ് കഴിഞ്ഞിട്ടാണ് താഴേക്ക് ശ്വാസനാളത്തിലേക്ക് പോകുന്നത്, അപ്പോൾ ശ്വാസകോശത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ മൂക്ക് തൊട്ടിട്ട് ഏതെങ്കിലും സ്ഥലത്ത് ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് കാരണം ഈ കൂർക്കം വലി വരാം. അപ്പോൾ ഒന്നുകിൽ മൂക്കിൻ്റെ അവിടെ, മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ്, അല്ലെങ്കിൽ മൂക്കിൽ വല്ല ദശ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ മൂക്കിൻ്റെ പിന്നിൽ നമുക്ക് ഈ ചെറിയ കുട്ടികളാകുമ്പോൾ ഈ എഡനോയിഡ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രന്ഥിയുണ്ട്, അത് വീർത്ത് നിൽക്കുകയാണെങ്കിൽ അത് കാരണം ബ്ലോക്ക് വരാം. പിന്നെ താഴേക്ക് പോകുമ്പോൾ നമ്മുടെ ഈ ടോൺസിൽസിൻ്റെ ലെവൽ അത് വീർത്ത് നിൽക്കുകയാണെങ്കിൽ, അതേമാതിരി ആ ഒരു ലെവലിൽ മാംസപേശികൾ കുറച്ച് കട്ടി കൂടുതലാണെങ്കിൽ, നാവിന് കട്ടി കൂടുതലാണെങ്കിൽ, ഈ എല്ലാ ലെവലിലും ഈ ബ്ലോക്ക് വരാം. അപ്പോൾ ഉറങ്ങുമ്പോൾ നമ്മൾ മാംസപേശികളെല്ലാം റിലാക്സ് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഒരു ലെവലിൽ, കാരണം അവിടെയൊന്നും എല്ലിന് സപ്പോർട്ടില്ല, നാവിനൊന്നും എല്ലിൻ്റെ സപ്പോർട്ടില്ല, ഇത് റിലാക്സ് ചെയ്യുമ്പോൾ അത് പിന്നോക്കം പോയി ആ ഒരു ശ്വാസനാളം ബ്ലോക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഈ ഒരു പ്രോബ്ലം വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഉറക്കത്തിൽ കാണുന്നത്. ഡോക്ടർ, നമുക്കൊരു കോളറുണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. എവിടെ നിന്നാണ് വിളിക്കുന്നത്? കഞ്ഞിക്കുടി, ആലപ്പുഴ കഞ്ഞിക്കുടി. ചോദിച്ചോളൂ. പറയൂ. സാറേ, എനിക്ക് ചെറുപ്പത്തിലായിരുന്നു കൂർക്കം വലി. ഇപ്പൊ ഈ മുതിർന്ന പ്രായമായപ്പോ ഭയങ്കര കൂർക്കം വലിയ. അത് ടോൺസിലിന്റെ അസുഖമുള്ള ആളാണ്. അതെയോ? തടി കൂടിയിട്ടുണ്ടോ ചെറുപ്പത്തിൽ വെച്ച് നോക്കുമ്പോ? വണ്ണം കൂടിയിട്ടുണ്ടോ? വണ്ണം 72 ആണ്. 22 കിലോ, 160 ഹൈറ്റ്. അപ്പോൾ തീർച്ചയായിട്ടും വണ്ണം കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ മാംസപേശികൾ എവിടെയെങ്കിലുമൊക്കെ കുറച്ച് ഈ തടസ്സം വരുന്നുണ്ടാവും ശ്വാസനാളത്തിൽ. അതുകൊണ്ടാണ് ഈ കൂർക്കം വലി വരുന്നത്. ഡോക്ടർ, ഇപ്പോൾ ഈ കൂർക്കം വലി എന്ന് പറഞ്ഞത് അത്ര ഗൗരവമായി എടുക്കേണ്ടതാണോ? ഇത് ചികിത്സിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റി ഒന്ന് പറയാമോ? തീർച്ചയായിട്ടും. കാരണം ഈ കൂർക്കം വലിക്കുന്നത് കൊണ്ടല്ല പ്രോബ്ലം. കൂർക്കം വലിക്കുമ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ശ്വാസനാളം തടസ്സം കൊണ്ടാണ് കൂർക്കം വലിക്കുന്നത്. അപ്പോൾ ഈ ശ്വാസനാളം തടസ്സം വരുമ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ശ്വാസം താഴെ ശ്വാസകോശത്തിലേക്ക് പോകുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളെ രക്തത്തിലുള്ള ഓക്സിജൻ്റെ അളവ് കുറയുകയാണ്. അപ്പോൾ ഈ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞുകൊണ്ട് രാത്രി മുഴുവൻ ഇങ്ങനെ ഓക്സിജൻ്റെ അളവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഈ ഓക്സിജൻ്റെ അളവ് ഇങ്ങനെ കുറഞ്ഞ് വരുമ്പോൾ നാച്ചുറലി നമ്മൾ തലച്ചോറിലേക്കുള്ള ഓക്സിജൻ്റെ അളവും കുറയുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇത് കുറേ കാലം വരുമ്പോഴത്തേക്കും പല രോഗത്തിനും ഒരു കാരണമാവുകയാണ്. അപ്പോൾ അത് പലരും മനസ്സിലാക്കുന്നില്ല. ഈ ഒരു ഒന്നെങ്കിൽ ഈ BP പ്രോബ്ലംസ്, ഷുഗറിൻ്റെ പ്രശ്നങ്ങൾ, ഹാർട്ട് അറ്റാക്ക്, ഇതെല്ലാം വരുമ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കും. പക്ഷെ അതെല്ലാം ഈ ഒരു കൂർക്കം വലി കൊണ്ടായിരിക്കാം ഉണ്ടായിരിക്കുന്നത് എന്ന് പലരും മനസ്സിലാക്കുന്നില്ല. ഡോക്ടർ, നമുക്ക് ഒരു കോളിലേക്ക് പോവാം. ഹലോ, ഡോക്ടർ ലൈവാണ്. എവിടെ നിന്നാണ് വിളിക്കുന്നത്? ചോദിച്ചോളൂ. എനിക്ക് ചെറുപ്പത്തിലില്ലായിരുന്നു, ഇപ്പൊ ഒരു 2-3 വർഷമായിട്ട് ഇങ്ങോട്ട് തുടങ്ങിയ വലി ഭയങ്കരമായിട്ട് രാത്രി ഈ സമയത്ത് ഏത് സമയത്ത് ഉറങ്ങുകയാണെങ്കിലും ഭയങ്കര സൗണ്ട് ആയിരിക്കും. അപ്പൊ ഒരു ജാതി അസ്വസ്ഥതയൊക്കെ, മൂക്കടപ്പ് വരിക, ഒരു അസ്വസ്ഥത, കിടന്നുറങ്ങാൻ അതിലൊരു എന്താ പറയുക, ഒരു അരിച്ചില് പോലെ തൊണ്ടയിലൊക്കെ വന്നിട്ട് ഭയങ്കര ഒരു അസ്വസ്ഥത, ഉറങ്ങാൻ പറ്റാത്തൊരു പ്രയാസം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ശ്വാസ തടസ്സം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് അസ്വസ്ഥത ഉണ്ടാവുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ സമീപിക്കണം ഇതിന് വേണ്ടിയിട്ട്. മൂക്കടപ്പൊക്കെ വരുന്നത് ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അല്ല, മൂക്കടപ്പ് ഇതിന്റെ ഭാഗമല്ല, മൂക്കടപ്പ് കാരണം ഇതുണ്ടാവുന്നുണ്ട്.
അപ്പോൾ അത് കാരണമാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ പ്രോബ്ലം ഉണ്ടാവുന്നത് എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ടെസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം ഒന്നെങ്കിൽ ഏതൊക്കെ ലെവലിലാണ് ബ്ലോക്ക് എന്നുള്ളത് ഒരു ചെറിയൊരു സ്കോപ്പ് മാതിരി ഒരു ട്യൂബുണ്ട്, അത് മൂക്കിൽ കൂടെ ഇട്ട് നോക്കിയിട്ട് ഏതൊക്കെ ലെവലിലാണ് തടസ്സം എന്നുള്ളത് ആദ്യം നോക്കണം. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് അതിൽ ഏത് ലെവലിലാണ് ചികിത്സിക്കേണ്ടത് എന്നുള്ളത് അറിയുന്നത്. ഡോക്ടർ, നമുക്ക് മറ്റൊരു കോളിലേക്ക് പോകാം. ഹലോ, ഡോക്ടർ ലൈവ് ആണ്. എവിടെ നിന്നാണ് വിളിക്കുന്നത്? ഞാൻ കർണാടകയിൽ നിന്നാണ് വിളിക്കുന്നത്. ചോദിച്ചോളൂ. പറയൂ. ഹലോ ഡോക്ടർ. പറയൂ. ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിന് നല്ല കൂർക്കം വലിയുണ്ട്. പിന്നെ ഒരു 2 കൊല്ലം മുമ്പ് മൂക്കിന് ഇങ്ങനെ ദശ വളർന്നിട്ട് ഈ ടർബനേറ്റ് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അതിനൊരു ഓപ്പറേഷൻ ചെയ്തിരുന്നു. ഓക്കെ. ലേസർ തെറപ്പിയാ ചെയ്തിരുന്ന. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു 1-1.5 കൊല്ലം ഇങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അത് ആദ്യം ഇങ്ങനെ വലുതായിട്ടുണ്ടോന്നൊരു സംശയമുണ്ട്. പിന്നെ അത് ഇപ്പൊ കൂർക്കം വലിയും തുടങ്ങിയിട്ടുണ്ട് ആദ്യേ. പിന്നെ എപ്പോഴും നല്ല ഫ്ലം ഉണ്ട്. പിന്നെ ഇപ്പൊ ഒരു ഏകദേശം ഒരു 6 to 8 months ആയിട്ട് ഇങ്ങനെ ഒരു ഡ്രൈ കഫ് മാതിരി എപ്പോഴും ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഫാമിലി ഹിസ്റ്ററി ഉണ്ട് ആസ്തമയുടെ. അച്ഛന്റെയും അമ്മയുടെയും 2 സൈഡിലും ഉണ്ട് ആസ്തമയുടെ ഇഷ്യൂസ്. അപ്പൊ ഈ കഫ് എന്തും കൊണ്ടാണോ വരുന്നതെന്ന് ഇപ്പൊ അതൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ട്. ഏത് ഡോക്ടറിനെയാ കാണണ്ട്, എന്നിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പ്രകാരം ടെസ്റ്റാ നടത്തേണ്ടതെന്നൊരു കൺഫ്യൂഷനിലാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്. ശരിക്കും ഈ കൂർക്കം വലിക്കുമ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ശ്വാസം എടുക്കാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമ്മൾ കൂടുതൽ ശക്തിയിൽ ശ്വാസം എടുക്കും രാത്രിയിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും വയറിലുള്ള ആസിഡെല്ലാം മുകളിലേക്ക് കയറി വരും. അപ്പോൾ നമ്മൾ ഈ ശ്വാസനാളം കുറച്ച് കരിയും. അപ്പോൾ ആ ഒരു പ്രശ്നം കാരണമാണ് ഈ ഇടയ്ക്കിടയ്ക്ക് തൊണ്ടയിൽ കഫമുള്ള മാതിരി ഈ ഡ്രൈ കോഫ് ഇതെല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനത്തെ ഇതുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു എസിഡിറ്റിക്കുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കണം. കാരണം ഈ കൂർക്കം വലിക്കുന്ന മിക്കവർക്കും ആ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ എസിഡിറ്റിക്കുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എന്തായാലും എടുക്കേണ്ടി വരും. അതിന് പുറമെ ഈ വെയിറ്റ് കൂടുകയാണെങ്കിലും ഈ ഒരു കൂർക്കം വലി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അതിന് മൂക്കിൽ മാത്രമല്ല വേറെ ഏതെങ്കിലും ഭാഗത്തും തടസ്സം ഉണ്ടോ എന്നുള്ളതും കൂടി ചെക്ക് ചെയ്യേണ്ടി വരും. ഡോക്ടർ, നമുക്ക് മറ്റൊരു കോളിലേക്ക് പോകാം. ഹലോ, ഡോക്ടർ ലൈവ് ആണ്. എവിടെ നിന്നാണ് വിളിക്കുന്നത്? വെഞ്ഞാറമുട്ടിന്നാണ്. ചോദിച്ചോളൂ. പറയൂ. മാഡം, പിന്നെ എന്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നേ. കൂർക്കം വലിയാണ് പ്രശ്നം. ഇപ്പം കൂർക്കം വലിച്ച് കുറെ പ്രാവശ്യം രാത്രി ഉറങ്ങി കിടക്കുമ്പോഴത്തേക്ക് കൂർക്കം വലിച്ച് പിന്നെ ശ്വാസം കിട്ടില്ല. അങ്ങനെ കിടന്ന് കുറച്ചു നേരം വെപ്രാളപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പൊ ഒരു ഡോക്ടറെ ചെന്ന് കണ്ടായിരുന്നു. കണ്ടപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു പിന്നെ മെഡിക്കൽ ഡോക്ടർക്ക് ചെന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് കുറിച്ചു കൊടുത്തു. അത് കണ്ടില്ല. ഡോക്ടറെ പോയി കാണാൻ പോയില്ല. എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടർ? തീർച്ചയായിട്ടും. കാരണം ഈ ശ്വാസ തടസ്സം വരുമ്പോൾ അതൊരു ആപ്നിയ എന്ന് പറയുന്ന ഒരു രോഗലക്ഷണത്തിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഈ ഓക്സിജൻ്റെ അളവ് കുറയാണ്. അതുകൊണ്ടാണ് ആ ഒരു ഇത്രയും ഒരു വെപ്രാളം മാതിരി കാട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഒരു മണിക്കൂറിൽ എത്ര പ്രാവശ്യം ശ്വാസം നിൽക്കുന്നുണ്ട്, ഓക്സിജൻ്റെ ലെവൽ എത്രത്തോളം കുറയുന്നുണ്ട് ശരീരത്തിൽ, അതോ അങ്ങനെ വെച്ച് നോക്കുമ്പോഴേ നമുക്ക് എത്രത്തോളം സീരിയസ് ആണ് ഈ പ്രോബ്ലം എന്നുള്ളത് മനസ്സിലാക്കുള്ളൂ. അപ്പോൾ അത് വെറുതെ വെക്കരുത്, അത് തീർച്ചയായിട്ടും ടെസ്റ്റ് ചെയ്യണം. കാരണം ഒരു സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്. ഒരു ദിവസം രാത്രി ഉറങ്ങുമ്പോൾ ആ ഒരു ടെസ്റ്റ് ചെയ്യും. കാരണം എത്രത്തോളം ഓക്സിജൻ ലെവൽ കുറയുന്നുണ്ട്, ശ്വാസനാള തടസ്സം എത്രത്തോളം അനുഭവിക്കുന്നുണ്ട്, ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. ഡോക്ടർ, നമുക്ക് മറ്റൊരു കോളിലേക്ക് പോകാം. ഹലോ. ഹലോ, ഡോക്ടർ ലൈവ് ആണ്. എവിടെ നിന്നാണ് വിളിക്കുന്നത്? ഇത് കൊട്ടാരക്കരയിൽ നിന്നാണ്, പട്ടാഴി എന്ന് പറയും. ഡോക്ടറോട് ചോദിച്ചോളൂ. പറയൂ. മാഡം, എനിക്ക് 2 വർഷം മുമ്പ് ഒരു കാറ്ററാക്ട് സർജറി കഴിഞ്ഞിരുന്നു. അപ്പൊ അതിനുശേഷം എന്റെ കുറച്ച് ഫാറ്റി ആയിട്ടുണ്ട്. ലിവറിന്റെ ഫങ്ഷൻ, ലിവർ ഫാറ്റി ലിവർ ആണ് ഇപ്പൊ സ്കാൻ ചെയ്തപ്പോഴത്തേക്ക്. ഈ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് കൂർക്കം വലിക്കാറുണ്ട് രാത്രി. പിന്നെ ഇപ്പൊ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നന്നായിട്ട് ശ്വാസം മുട്ടലുണ്ട്. അപ്പൊ ഫാറ്റി ലിവറിനുള്ള മരുന്ന് കഴിച്ചിട്ടും അതിന്റെ ഫങ്ഷൻ കറക്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും എനിക്ക് ശ്വാസം മുട്ടൽ, കൂർക്കം വലി രാത്രി നന്നായിട്ടുണ്ട്. അപ്പൊ ഭക്ഷണം എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കുമ്പോൾ തന്നെ ശ്വാസം മുട്ടലുണ്ട്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ടായിരിക്കോ ഈ ശ്വാസം എടുക്കുന്നതിന്റെ
ഇതായിട്ടായിരിക്കോ അങ്ങനെ ഉണ്ടാവുന്നത്? ഫാറ്റി ലിവറിൻ്റെ ഭാഗമായിട്ടല്ല ഈ കൂർക്കം വലി ഉണ്ടാവുന്നത്, അല്ലാണ്ട് തന്നെ കുറച്ച് തടി കൂടിയിട്ടുണ്ടാവാം, വണ്ണം കുറച്ച് കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ശ്വാസനാളത്തിൽ തടസ്സം വന്നിട്ടാണ് ഈ കൂർക്കം വലി വരുന്നത്. അപ്പോൾ ഈ കൂർക്കം വലിയുടെ കൂടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കുറച്ച് വയറിനുള്ള ആസിഡ് മുകളിലേക്ക് കയറി വരുമ്പോഴത്തേക്കും ഒരു ശ്വാസ തടസ്സം മാതിരി തോന്നും. കാരണം അവിടെ ഒരു ബ്ലോക്ക് മാതിരി, ഒരു കൺജഷൻ മാതിരി തോന്നും. അപ്പം ഇത് രണ്ടും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിനെന്തായാലും ഒരു ഡോക്ടറെ, ഒരു ENT സർജനോ അല്ലെങ്കിൽ പൾമോളജിസ്റ്റ് ആരെങ്കിലും ഒന്ന് കാണിച്ചിട്ട് ഇത് എത്ര സീരിയസ് ആണ് ഈ പ്രോബ്ലം എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. ഇത് കാറ്ററാക്റ്റ് ആയിട്ടും ഈ ഫാറ്റി ലിവറായിട്ടും യാതൊരു ബന്ധവുമില്ല. ഡോക്ടർ, നമുക്ക് മറ്റൊരു കോളിലേക്ക് പോകാം. ഹലോ ഹലോ, ഡോക്ടർ ലൈവ് ആണ്. എവിടെ നിന്നാണ് വിളിക്കുന്നത്? ഞാൻ ഇവിടെ നിന്ന് തിരുപ്പൂരിൽ നിന്നാണ് വിളിക്കുന്നത്. ചോദിച്ചോളൂ. ഹലോ മാം. പറയൂ. ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. ആൾക്ക് ഭയങ്കര കൂർക്കം വലി. നൈറ്റൊക്കെ ആളെ കളിക്കുന്ന സൗണ്ട് കേട്ടിട്ട് ആളെ എണീക്കോ ഉറക്കത്തിന്. അപ്പൊ അത് കുറയ്ക്കാൻ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് മാം? ട്രീറ്റ്മെന്റ് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഒന്നെങ്കിൽ അത് എത്ര സീരിയസ് ആണ് പ്രോബ്ലം എന്നുള്ളത് നോക്കിയിട്ട്, ഏതൊക്കെ ലെവലിലാണ് ബ്ലോക്ക് എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ഒന്നെങ്കിൽ അങ്ങേർക്ക് സർജറിക്ക് പോവാം, അല്ലെങ്കിൽ പിന്നെ ഒരു CPAP എന്ന് പറഞ്ഞിട്ടൊരു മാസ്ക് മുഖത്ത് വെച്ചിട്ട് അതിൽ കൂടെ ശക്തിയിൽ ശ്വാസം പോകണം. എയർ പോകുമ്പോൾ ആ ഒരു ശ്വാസനാളം എവിടെയൊക്കെയാണ് തടസ്സപ്പെടുന്നതെങ്കിൽ അത് അവിടെ ഒരു വികസിക്കും. എന്നിട്ട് ഓക്സിജൻ ശരിക്കും ശ്വാസകോശത്തിലേക്ക് പോകുമ്പോൾ ഈ പ്രോബ്ലം മാറും. പക്ഷേ അത് തീർച്ചയായിട്ടും അതിനെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കണം. കാരണം ആ കൂർക്കം വലി കൂടുതൽ വരുമ്പോഴത്തേക്കും ഈ ശ്വാസം തടസ്സം കൂടി അനുഭവപ്പെടും. പിന്നീടാണ് ഷുഗർ, പ്രഷർ അല്ലെങ്കിൽ ഹാർട്ട് പ്രോബ്ലംസ് ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ കോംപ്ലിക്കേഷൻസിലേക്കും പോകാൻ സാധ്യതയുള്ളത്. ഡോക്ടർ, കൂർക്കം വലിയുടെ സൗണ്ടിനുള്ള വേരിയേഷൻ മൂലമാണോ ഇത് ഇതിൻ്റെ ഗൗരവം നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്? അല്ല, കാരണം പലരും എന്നോട് പറയും, അയ്യോ ഇത് ഭയങ്കര സീരിയസ് ആണ് ഡോക്ടറെ, കാരണം നല്ല സൗണ്ട് ഉണ്ട്. സൗണ്ടിൻ്റെ ഒരു ഇൻറ്റൻസിറ്റിയോ സൗണ്ടിന് ഡിഫറെൻറ്റ് ഇത് കാരണമോ അല്ല. കാരണം സൗണ്ട് ഉണ്ടാവുന്നത് ഏത് ഭാഗത്താണ് തടസ്സം. അപ്പോൾ മൂക്കിൻ്റെ ഭാഗത്താണെങ്കിൽ ഒരു ടൈപ്പ് സൗണ്ട് ആയിരിക്കാം, മൂക്കിലും അണ്ണാക്കിൻ്റെ ലെവലിലുണ്ടെങ്കിൽ വേറെ ടൈപ്പ്, മൂക്കിലും അണ്ണാക്കിലും നാവിലുണ്ടെങ്കിൽ അങ്ങനെ പല ടൈപ്പ് സൗണ്ട്സും വരാം. പക്ഷേ സൗണ്ട് ഇപ്പോൾ റൂമിൻ്റെ അകത്തും പുറത്തും എല്ലാം കേൾക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം അതിൻ്റെ സിവിയറിറ്റി അതുകൊണ്ടല്ല. ഈ ശ്വാസ തടസ്സം എത്ര നേരം വരെ ഉണ്ടാവുന്നുണ്ട്, അതെത്ര സെക്കൻഡോളം നിൽക്കുന്നുണ്ട്, ചിലർക്ക് ഒരു മിനിറ്റ് വരെ ഉണ്ടാവാം. അതിൻ്റെ കൂടെ തന്നെ അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഓക്സിജൻ ലെവൽ എത്ര കുറയുന്നുണ്ട്, ഇത് രണ്ടുമാണ് നമ്മൾ കൂടുതൽ ഗൗരവമായിട്ട് നോക്കേണ്ടത്. കാരണം ആ ഒരു ഓക്സിജൻ ലെവൽ കുറഞ്ഞ് വരുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ടിഷ്യൂവിലുള്ള ബാക്കി അവയവങ്ങൾക്കെല്ലാം ഈ പ്രോബ്ലം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് പ്രമേഹം വരാം, പ്രഷർ, ഈവൻ ഹൃദയാഘാതം, ചിലപ്പോൾ ഈ രാവിലെ ചിലർക്ക് ഹാർട്ട് അറ്റാക്കൊക്കെ വരുന്നതിനൊക്കെ നമ്മളിപ്പോൾ പഠനങ്ങൾ കാണിക്കുന്നത് അവർക്കെല്ലാം ഈ ഒരു സ്നോറിങ് അല്ലെങ്കിൽ കൂർക്കം വലി കുറേ കാലമായിട്ടുണ്ടായിട്ട് ആൾക്കാരാണ്, അവർക്കാണ് അങ്ങനെ ഉണ്ടാകുന്നത്. ഇപ്പോഴത്തെ സ്റ്റഡീസ് കാണിക്കുന്നുണ്ട്, ഇപ്പോൾ ഈ ഗ്ലൗക്കോമ അതുവരെ നമ്മളെ കണ്ണിൽ ആ ഒരു പ്രഷർ കൂടുമ്പോഴത്തത് അതും ഈ കൂർക്കം വലിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ സ്ട്രോക്ക് ഉണ്ടാവാൻ ചാൻസസ്. ചിലർ മനസ്സിലാക്കുന്നത് ചിലർക്ക് ഈ ഒരു കൂർക്കം വലി കുറേ നാളുണ്ടായിട്ട് ഈ ഉറക്കം ശരിയാവാനുണ്ട് ആൾക്കാർക്ക് ഡിപ്രഷൻ വരെ വരാം. കാരണം ഇതെന്താ ഈ ഉറക്കം ശരിയാവുന്നില്ല, ഓക്സിജൻ ഇപ്പോൾ ടയേർഡായിട്ട് നിൽക്കും, അത് കാരണം ഇതുകൊണ്ടാണ് ഈ ഡിപ്രഷൻ വരുന്നതെന്നൊന്നും പലരും മനസ്സിലാക്കുന്നില്ല. അതേമാതിരി ഇപ്പോൾ ഈ ഡ്രൈവേഴ്സൊക്കെ ആണെങ്കിൽ കാരണം രാത്രി ഉറക്കം ശരിയാവാത്തപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്താ പറ്റുന്നത് വെച്ചാൽ അവർ പകൽ വണ്ടി ഓടിക്കുമ്പോൾ ഒക്കെ ഉറക്കം തൂങ്ങി ഇങ്ങനെ ഉറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ആക്സിഡൻറ്റ്സ് വരാം. അപ്പോൾ ഈ പലപ്പോഴും സ്റ്റഡീസ് കാണിച്ചിട്ടുണ്ട് ഈ ട്രാഫിക് ആക്സിഡൻറ്റ്സിൽ ഒരു കാരണം ഈ ഒരു സ്ലീപ്പ് അപ്നിയാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടും നല്ല ഒരു പ്രോബ്ലം തന്നെയാണ് ഇതെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല ആൾക്കാർ. അച്ഛന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അച്ഛൻ രാത്രിയിൽ നല്ലപോലെ കൂർക്കം വലിക്കാറുണ്ട്. അപ്പോൾ ഒരു ഡോക്ടറിനെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഡോക്ടറിനെ കാണാൻ പറ്റുമോ എന്നാണ് അറിയേണ്ടത്. തീർച്ചയായിട്ടും സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ആരാണെന്നാണ് അറിയേണ്ടത്. ഏത് വിഭാഗത്തിൽ? ENTയിലുള്ള ഡോക്ടേഴ്സാണ് കൂടുതലും ഇതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ENT സർജൻസ് ആരെങ്കിലും ഇത് കൂർക്കം വലിക്ക് അവിടെ പാലക്കാട്ട് ആരെങ്കിലും ചെയ്യുന്നുണ്ടോ ട്രീറ്റ്മെൻറ്റിൽ നിന്ന് ചെക്ക് ചെയ്താൽ മതി. സർജറി അല്ലെങ്കിൽ പിന്നെ പൾമോളജിസ്റ്റ് ആണെങ്കിൽ അവരൊരു മാസ്ക് വെച്ചിട്ട് ആ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ ശ്വാസം ഉറങ്ങുമ്പോൾ ഒരു മാസ്ക് മുഖത്ത് വെച്ചിട്ട് അതിൽ കൂടെ
ശ്വാസം പ്രഷറിൽ പോവും. അപ്പോൾ ആ ഒരു കൊളാപ്സ് മാറാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതിൽ ഒന്നെങ്കിലും ഒരു പൾമണോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു ENT ഡോക്ടറെ തീർച്ചയായിട്ടും സമീപിക്കണം. ഡോക്ടർ, നമുക്ക് മറ്റൊരു കോളിലേക്ക് പോകാം. ഹലോ ഹലോ, ഡോക്ടർ ലൈവ് ആണ്. എവിടെ നിന്നാണ് വിളിക്കുന്നത്? ഞാൻ ട്രിവാൻഡ്രത്ത്. ഡോക്ടറോട് ചോദിച്ചോളൂ. ഓക്കെ ഓക്കെ, പറയൂ. മാം, ആ എനിക്ക് വന്നിട്ട് 10 വർഷത്തിൽ ഞാൻ സൗദി അറേബ്യയിലായിരുന്നു ജോലി ചെയ്യുന്നത്. ആ 10 വർഷത്തോളം എനിക്കിപ്പോ ഈ കൂർക്കമ്പലിയുടെ പ്രശ്നമുണ്ട്. അപ്പൊ ഇതിനെന്തോ സർജറി കൊണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ശരിയാണോ ഇല്ലയാണോ അറിയില്ല. അതോ നമുക്ക് ഇതിന് ആന്റിബയോട്ടിക് വല്ലതും ഉണ്ടോ? ആൻറ്റിബയോട്ടിക് ഒന്നുമില്ല, സർജറിയാണുള്ളത്. സർജറി തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഏതൊക്കെ ലെവലിലെ ബ്ലോക്ക് എന്നുള്ളത് നോക്കിയിട്ട് അവിടുത്തെ ആ ഒരു ബ്ലോക്ക് മാറ്റുവാണെങ്കിൽ ഈ കൂർക്കമ്പലി നിൽക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ വണ്ണം കൂടാണ്ട് ശ്രദ്ധിക്കണം. ആൻറ്റിബയോട്ടിക് ഇല്ല, ഇതൊരു ഇൻഫെക്ഷൻ അല്ല. ഡോക്ടർ, നമുക്ക് മറ്റൊരു കോളിലേക്ക് പോകാം. ഹലോ ഹലോ, ഡോക്ടർ ലൈവ് ആണ്. എവിടെ നിന്നാണ് വിളിക്കുന്നത്? ഇത് ഇവിടെ കോഴിക്കോട് നിന്നാണ്. ഡോക്ടറോട് ചോദിച്ചോളൂ. പറയൂ. എന്റെ ഭർത്താവിന് വേണ്ടിട്ടാണ് വിളിച്ചത്. അവർക്ക് ഭയങ്കര കൂർക്കം വലിയാണ്. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര സൗണ്ടിലാ കൂർക്കം വലിക്കുന്നത്. അതിന് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടോ? ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ? മുമ്പ് ഒരു ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല അവർക്ക്. എന്ത് പറ്റി? എന്തോ ഓപ്പറേഷൻ എന്തോ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ എന്തോ. തീർച്ചയായിട്ടും ഓപ്പറേഷൻ ഇപ്പം ചെയ്യുന്നുണ്ട്. കാരണം പലരും ഈ ഒരു മാസ്ക് വെക്കുന്നതുണ്ട്, അത് പലരും കുറച്ച് നാൾ വെച്ചിട്ട് പിന്നെ അത് ഉപേക്ഷിക്കും. അപ്പോൾ ഓപ്പറേഷന് പോവുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. കാരണം ആ ഒരു ഓപ്പറേഷനോടെ ഒരു ശ്വാസനാളം വികസിപ്പിക്കുകയാണെങ്കിൽ പിന്നീട് ഈ കൂർക്കമ്പലി ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ നോക്കണം. ഡോക്ടർ, നമുക്ക് മറ്റൊരു കോളിലേക്ക് പോകാം. ഹലോ, ആ കോള് കട്ടായി പോയി. ഡോക്ടർ, കുട്ടികളിലും ഈ കൂർക്കം വലി കാണാറുണ്ടല്ലോ. അപ്പോൾ ഇതിനും ഈ കാരണങ്ങൾ ഡോക്ടർ പറഞ്ഞത് തന്നെയാണോ? അല്ല, കുട്ടികളിൽ കുറച്ചുകൂടി സിംപിളറാണ്. കാരണം കുട്ടികളിലാവുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ ഈ ടോൺസിൽസ് എന്നുള്ള ഗ്രന്ഥിയും ഈ മൂക്കിൻ്റെ പിന്നിൽ, ഈ മൂക്കിൻ്റെ മുമ്പിലുള്ള 2 ഓട്ടമായി തന്നെ മൂക്കിൻ്റെ പിന്നിലും ഇതേമായി 2 ദ്വാരമുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഈ എഡനോയിഡ്സ് എന്നൊരു ഗ്രന്ഥി ഉണ്ടാവും. അപ്പോൾ ആ ഒരു മൂക്കിൻ്റെ പിന്നിലുള്ള ആ 2 ഓപ്പണിങ് ഈ ഗ്രന്ഥി കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞു പോവുകയാണ്. അപ്പോൾ ആ രണ്ടും നമ്മൾ ടോൺസിൽസും ഈ എഡനോയിഡ്സും മാറ്റുവാണെങ്കിൽ കുട്ടികളിൽ ഈ കൂർക്കമ്പലി ഒരു 90% മാറിക്കിട്ടും. കാരണം കുട്ടികൾക്കും ഇതേമാതിരി തന്നെ അവരുടെ ആ ഒരു ഓക്സിജൻ സപ്ലൈ കുറയാണ്. കുട്ടികളിൽ പക്ഷെ നേരെ കുറച്ച് വ്യത്യാസമാണ്. നമ്മൾ കാണുമ്പോൾ അവർ ഉറക്കത്തിൽ കട്ടിൽ ചുറ്റുന്നുണ്ടാവും, അവർ ഒരു സ്ഥലത്ത് കിടക്കില്ല, അവർ ആക്റ്റീവ് ആവുന്ന സമയത്ത് വല്ലാണ്ട് കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. കാരണം മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്ന അവർ ഒരു ഭാഗത്ത് 5 മിനിറ്റ് പോലും അടങ്ങിയിരിക്കാൻ അവർക്ക് പറ്റുന്നുണ്ടാവില്ല. അതേമാതിരി രാവിലെ എണീക്കാൻ മടിയായിരിക്കും. പിന്നെ ആദ്യമൊക്കെ പഠിക്കുന്ന കുട്ടികൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആ പഠിത്തത്തിലുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു വരുന്നുണ്ടാവും. ഇങ്ങനത്തെ പല പ്രോബ്ലംസും കാണാം. അപ്പോൾ ഇതുകൊണ്ടാണെന്നുള്ളത് പലപ്പോഴും അവർക്ക് മനസ്സിലാവുന്നില്ല. ഡോക്ടർ, നമുക്കൊരു കോളർ ഉണ്ട്. ഹലോ, ചോദിച്ചോളൂ. ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. എന്താണ് ഹസ്ബൻഡ് ഇങ്ങനെ രാത്രി ഇങ്ങനെ നന്നായി കൂർക്കം വലിയുണ്ട്. ചെറുതായി ഡ്രിങ്ക്സ് അടിക്കുന്ന ആളാണ്. എന്താണ് ഡ്രിങ്ക്സ് അടിക്കാത്ത സമയത്ത് കുഴപ്പമില്ല. ഡ്രിങ്ക്സ് കുടിക്കുമ്പോ അന്ന് നല്ല സൗണ്ട് ആയിരിക്കും. എന്തെങ്കിലും വേറെ അതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയാനാ? തീർച്ചയായിട്ടും. കാരണം ഈ ഒരു ശ്വാസനാള തടസ്സം നമ്മൾ ഡ്രിങ്ക്സ് കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പുകവലിക്കുകയാണെങ്കിൽ അതൊരു 8 ടൈംസ് കൂടും. അപ്പോൾ ഡ്രിങ്ക്സ് കഴിക്കുക എന്ന ദിവസങ്ങൾ ശ്രദ്ധിച്ചതുമാതിരി കറക്റ്റാണ്. അന്നത്തെ ദിവസങ്ങളിൽ കൂർക്കമ്പലി കൂടുതലായിരിക്കും, ഡ്രിങ്ക്സ് കഴിക്കാത്ത ദിവസങ്ങളിൽ കുറവായിരിക്കും. അപ്പോൾ ഹസ്ബൻഡിനോട് തീർച്ചയായിട്ടും അത് പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം ഡ്രിങ്ക്സും കഴിക്കുകയാണെങ്കിലും പുകവലിക്കുകയാണെങ്കിലും കൂർക്കമ്പലി കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ കഴിയുമെങ്കിൽ ഈ കൂർക്കം വലിക്കുന്ന ആൾക്കാർ ഇതെല്ലാം അവോയ്ഡ് ചെയ്യണം. കഴിക്കുകയാണെങ്കിൽ തന്നെ കിടക്കുന്നതിൻ്റെ ഒരു 8 മണിക്കൂർ മുമ്പേ വേണം കഴിക്കാൻ, അല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും പ്രോബ്ലംസ് ആണ് ഉറങ്ങുമ്പോൾ. ഡോക്ടർ ഇപ്പോൾ എല്ലാ ദിവസവും ഉറങ്ങുമ്പോൾ കൂർക്കം വലിക്കുന്നവരുണ്ട്. എന്നാൽ ഒന്നിടവിട്ട് അല്ലെങ്കിൽ 1-2 ദിവസം കൂടുമ്പോൾ മാത്രം കൂർക്കം വലിയുടെ പ്രശ്നം ഉണ്ടാകുന്നവരുമുണ്ട്. ഇത് രണ്ടും ഗൗരവമുള്ളതാണോ? ഒരാഴ്ചയിൽ ഒരു 3 പ്രാവശ്യത്തെ കൂടുതൽ കൂർക്കം വലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഗൗരവമായിട്ട് നോക്കണം. പക്ഷെ ചിലരുണ്ടാവും വല്ലാണ്ട് ടയേർഡായിട്ടുണ്ടാവും. അപ്പോൾ
ശരിക്കും ഉറങ്ങിയിട്ടുണ്ടാവില്ല ഒരു ദിവസം, അങ്ങനെയാണെങ്കിൽ കൂർക്കം വലിക്കും. പിന്നെ ഇപ്പോൾ ഈ കോളർ പറഞ്ഞ മാതിരി ഡ്രിങ്ക്സ് കഴിക്കുന്ന ദിവസം മാത്രം കൂർക്കം വലിക്കാം. അതേമാതിരി ചിലപ്പോൾ ഈ ജെറ്റ് ലാഗ് യാത്ര കൂടിയിട്ടുള്ള അങ്ങനെ ആകുമ്പോഴത്തേക്കും അങ്ങനെ വരും ആൾക്കാർക്ക്. ചിലർക്ക് ഈ ഒരു ഉറക്കം തീരെ ഉണ്ടാവില്ല, രാത്രി ഉറങ്ങാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെ ആൾക്കാരാകുമ്പോഴത്തേക്കും ഈ ഉറക്കം തീരെ മതിയാവാതെ കൂർക്കം വലിക്കാം. അപ്പോൾ ആഴ്ചയിൽ 3 പ്രാവശ്യത്തിൽ കൂടുതൽ കൂർക്കം വലിക്കുന്ന ആളാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ഗൗരവമായിട്ട് തന്നെ നോക്കണം. ഡോക്ടർ, കൂർക്കം വലിയുമായി ഒരു പ്രശ്നവുമായി ENT സർജനെ അല്ലെങ്കിൽ ENTയെ സമീപിക്കുന്ന ഒരു പേഷ്യൻറ്റിന് എന്തെല്ലാം ടെസ്റ്റുകളാണ് നടത്തുന്നത്? തുടർന്നുള്ള ചികിത്സാ രീതികൾ എന്തെല്ലാമാണ്? നമ്മളൊരു പേഷ്യൻ്റ് വരികയാണെങ്കിൽ ആദ്യം ഒരു വെയ്റ്റും ഹൈറ്റും നോക്കും. കാരണം BMI വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കൂർക്കം വലിക്കുന്ന മിക്ക ആൾക്കാർക്കും 25ൻ്റെ മുകളിലുള്ള BMI ആയിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. കാരണം അവർക്ക് ആ ഒരു ഇത് നല്ലപോലെ അതിൻ്റെ ആ സീരിയസ്നെസ് മനസ്സിലാക്കണം. അവരുടെ വെയിറ്റ് കുറഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് ചെയ്താലും ഈ പ്രോബ്ലംസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. രണ്ടാമത് നമ്മളൊരു സ്കോപ്പ്, ചെറിയൊരു ട്യൂബ് മൂക്കിൽ കൂടെ ഇട്ടിട്ട് ഏതൊക്കെ ലെവലിലാണ് തടസ്സം എന്നുള്ളത് നോക്കും. പിന്നെ നോക്കാനുള്ളത് ഒരു ദിവസം രാത്രി ഹോസ്പിറ്റലിൽ കിടന്നിട്ട് സ്ലീപ്പ് സ്റ്റഡി, ഒരു ദിവസം രാത്രി ഹോസ്പിറ്റലിൽ കിടന്നിട്ട് എന്തൊക്കെ ലെവലിലാണ്, എത്രത്തോളം സീരിയസ് ആണ് ഈ പ്രോബ്ലം, ഓക്സിജൻ ലെവൽ എത്രത്തോളം കുറയുന്നുണ്ട്, ഒരു മണിക്കൂറിൽ എത്ര പ്രാവശ്യം ശ്വാസം നിൽക്കുന്നുണ്ട് എന്നൊക്കെ ഒന്ന് നോക്കും. ഇതാണ് മെയിനായിട്ട് ടെസ്റ്റ്. പിന്നെ ചെയ്യാനുള്ളത് നമ്മൾ തൈറോയിഡിൻ്റെ ലെവലും. കാരണം ഈ തൈറോയിഡ് ഹോർമോൺ കുറയുകയാണെങ്കിലും പേഷ്യൻസിന് ഈ പ്രോബ്ലം തടി കൂടാം, വണ്ണം കൂടാം, എന്നിട്ട് ഈ പ്രോബ്ലംസ് വരാം. ഇത്രയാണ് മെയിനായിട്ട് ബേസിക്കായിട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ട്രീറ്റ്മെൻറ്റായിട്ട് നോക്കുവാണെങ്കിൽ ഞാൻ മെയിൻലി ഹോസ്പിറ്റലിൽ ചെയ്യുന്നതൊരു ഓപ്പറേഷനാണ്. ഈ ഒരു ഏതൊക്കെ ലെവലിലാണ് ബ്ലോക്ക് എന്നുള്ളത് നോക്കിയിട്ട് അവിടുത്തെ ആ ഒരു ബ്ലോക്ക് മാറ്റി കൊടുക്കണം. ഒന്നെങ്കിൽ നാവിൻ്റെ മുകളിലും അണ്ണാക്കിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ പണ്ടൊക്കെ ഈ നാവിൻ്റെ മുകളിൽ ഓപ്പറേഷൻ ചെയ്യാൻ പലർക്കും ഒരു പേടിയാണ്. കാരണം ബ്ലീഡിങ് ഉണ്ടാവാം, ശ്വാസനാള തടസ്സം വരാം എന്നുള്ളൊരു വിചാരം. കാരണം പലപ്പോഴും പേഷ്യൻസിന് പേടിയാണ്. എന്താ വെച്ചാൽ ഈ നാവിൻ്റെ മുകളിൽ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വർത്തമാനത്തിന് പ്രശ്നം വരുമോ, ഭക്ഷണം കഴിക്കാൻ പ്രശ്നം വരുമോ എന്നൊക്കെ. അപ്പോൾ ആക്ച്വലി നമ്മൾ കാണുന്ന ഭാഗത്ത് അല്ല ഓപ്പറേഷൻ ചെയ്യുക, നാവിൻ്റെ പിന്നിലുള്ള ഭാഗത്താണ് ഈ ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പോൾ സംസാരിക്കാനോ അല്ലെങ്കിൽ സ്വാദിനോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനോ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ഈ ഏതൊക്കെ ലെവലാണ് ബ്ലോക്ക് എന്നുള്ളത് നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് ആ ഒരു ലെവലിൽ ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് പേഷ്യൻ്റ് വെയിറ്റും കൂടാണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാ പേഷ്യൻസിനോടും അതാ ഞാൻ പറഞ്ഞ ആ വെയിറ്റിൻ്റെ കാര്യം ശ്രദ്ധിക്കുകയും കൂടിയും വേണം അതിൻ്റെ കൂടെ. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇഷ്ടംപോലെ പുകവലിക്കുകയും അല്ലെങ്കിൽ ഇഷ്ടംപോലെ ആൽക്കഹോൾ കഴിക്കുകയാണെങ്കിൽ പിന്നെയും ഈ പ്രോബ്ലംസൊക്കെ തിരിച്ചു വരും. അപ്പോൾ ഒരു റെഗുലർ എക്സസൈസും എല്ലാം ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് എടുക്കണം. ഡോക്ടർ, ഒരിക്കൽ ഓപ്പറേഷൻ നടത്തി കഴിഞ്ഞാൽ പിന്നീട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്ന് പെട്ടെന്നൊന്ന് പറയാമോ? ഇല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ ഒരു ഈ വെയിറ്റ് അവർ മെയിൻറ്റെയിൻ ചെയ്യുവാണ്, ഈ ബാക്കി കാര്യങ്ങളിലൊക്കെ കുറച്ചൊരു എക്സസൈസ് ചെയ്ത് ഒരു റെഗുലർ റൂട്ടീനൊക്കെ ആണെങ്കിൽ കറക്റ്റ് ടൈമിൽ ലേറ്റായിട്ട് ഉറങ്ങാണ്ട് കറക്റ്റ് ടൈമിന് ഉറങ്ങാൻ ചെയ്യുകയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും പിന്നീട് ഈ പ്രോബ്ലംസ് ഉണ്ടാവില്ല. ഡോക്ടർ, ഇന്നത്തെ നമ്മുടെ ഡോക്ടർ ലൈവിൻ്റെ സമയം അവസാനിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. താങ്ക് യു. ഇന്നത്തെ ഡോക്ടർ ലൈവ് ഇവിടെ അവസാനിക്കുന്നു. ഡോക്ടർ ലൈവ് ഇനി നാളെ ഉച്ചയ്ക്ക് 2:30. നന്ദി.